ഇന്നലെ ഞാൻ പതിയെ ദുബായിൽ നിന്ന് പ്രസംഗം കഴിഞ്ഞിറങ്ങിയപ്പോ കാസർഗോഡിൽ ഒരു ചെറുപ്പക്കാരൻ എന്റെ കൈപിടിച്ച് പറഞ്ഞു, ഇൻസ്റ്റഗ്രാമിൽ കാസർഗോഡ് ജില്ലയിലെ പെൺകുട്ടികള് പല പിന്നീ സിനിമാ നടിമാരും നടന്മാരും അഭിനയിച്ചതുപോലെ അഭിനയിച്ചിട്ട് ശബ്ദം അവരെ ശബ്ദം പോലെ ആക്കിയിട്ട് അഭിനയിച്ചിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ട് ഫോളോവേഴ്സിനെ അധികരിപ്പിക്കാനുള്ള തിരക്കിലാണ്. ഇത് പ്രത്യേകം കാസർഗോഡ് ജില്ലയിലും മംഗലാപുരം ഭാഗത്തും കുറച്ചധികമാണ്. നിങ്ങളൊന്ന് പ്രസംഗത്തിൽ പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എന്റെ ഉമ്മമാരോർമ്മപ്പെടുത്തട്ടെ. കടകടച്ച് വെച്ച് കുറ്റിയിട്ടിട്ട് റൂമിന്റെ അകത്ത് വെച്ച് ഫോണിന്റെ ഉള്ളിൽ ഇത് തോന്നി വാസവും ചെയ്യാൻ മക്കൾക്ക് അവസരമുണ്ടാക്കിയിട്ട് ഇൻസ്റ്റഗ്രാം അറിയാതെ അടുപ്പിന്റെ മുന്നിൽ അതേ പാത്രത്തിൽ അരിയുമിട്ടിട്ട് മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊളുത്തി വളർത്തുന്ന ഉമ്മബാപ്പമാരെന്റെ മജിലിസിലുണ്ടോ? നിന്റെ മകൾക്ക് നീ ഭക്ഷണം കൊടുത്തതിന്, നിന്റെ മകൾക്ക് നീ നൽകിയതിന്, നിന്റെ മകൾക്ക് നീ മൊബൈല് കൊടുത്തതിന്, നിന്റെ മകൾക്ക് നീ മൊബൈലിൽ റീചാർജ് ചെയ്ത് കൊടുത്തതിന്, നിന്റെ മകൾക്ക് ഹറാം ചെയ്യാനുള്ള വഴി ഉണ്ടാക്കി കൊടുത്തതിന് എല്ലാറ്റിനും റബ്ബിന്റെ കോടതിയില് ഓ ഉമ്മ നിങ്ങൾ മറുപടി പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈമാനുള്ള മോമിനീങ്ങളെ, പെൺകുട്ടികൾക്ക് മൊബൈൽ ഫോണ് വാങ്ങിച്ചു കൊടുത്തിട്ട് റീചാർജും ചെയ്തിട്ട് എന്ത് തോന്നിവാസത്തിനും അവസരമുണ്ടാക്കി കൊടുക്കുന്ന ഉമ്മമാരായി നമ്മൾ അതപ്പതിച്ചു പോയാൽ, പാപ്പമാരായി നമ്മൾ അതപ്പതിച്ചു പോയാൽ, എനിക്ക് ഇൻസ്റ്റഗ്രാം നോക്കാൻ അറിയൂല മുസ്ലിയാരെ, എനിക്ക് ഫേസ്ബുക്ക് നോക്കാൻ അറിയൂല മുസ്ലിയാരെ, എന്റെ മോൾ എന്ത് ചെയ്യുന്നു എന്ന് എനിക്കറിയൂല മുസ്ലിയാരെ എന്ന് പറഞ്ഞിട്ട് റബ്ബിന്റെ കോടതിയിലെത്തിയിട്ട് വിരള് കടിച്ചിട്ട് കാര്യമുണ്ടാകൂല. ഓ എന്റെ പ്രിയപ്പെട്ട പങ്കന്മാരെ, ജനങ്ങളെ കുറെ ഫോളോവേഴ്സ് ഉണ്ടായത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടം കിട്ടാനാണ്? കുറെ ആളുകൾ നിങ്ങളെ പിന്തുടരുന്നു എന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? നിന്റെ ചാരിത്ര ശുദ്ധി നീ കൊണ്ടുപോയി വിറ്റു എന്നതല്ലേ അതിന്റെ അർത്ഥം എന്നൊന്ന് നീ ചിന്തിച്ചു നോക്കൂ. എന്റെ ഭാര്യ ചിന്തിക്കേണ്ടത്, എന്റെ പെങ്ങള് ചിന്തിക്കേണ്ടത്, അതുപോലെ എന്റെ ഉമ്മമാര് ചിന്തിക്കേണ്ടത്. ഓ എന്റെ ഉമ്മമാരെ, എന്റെ ഭംഗി എന്റെ ഭർത്താവ് അറിയണം, എന്റെ ഭർത്താവ് കാണണം, നാട്ടുകാര് കാണണം എന്ന് ചിന്തിക്കുന്ന സ്വഭാവം വ്യഭിചാരിയുടെ ചിന്തയല്ലേ? എന്തിനാണ് ഈ മേക്കപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ വരുന്നത്? കുറെ ആളുകൾ എന്നെ ഇങ്ങനെ നോക്കുമെന്ന പ്രതീക്ഷയിലാണ്. ചോദിക്കട്ടെ പെങ്ങളെ, നീ എന്താ ചെയ്യുന്നത് എന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? നിന്റെ ചാരിത്ര ശുദ്ധിയെ ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുപോയി പച്ചയായി കടിച്ചു കീറാൻ നീ അനുവദിക്കുകയാണ്. നിന്റെ മാംസത്തെ കൊണ്ടുപോയി വിൽക്കുകയാണ് നീ. എത്ര ലജ്ജയില്ലാത്തവളാ നീ. അങ്ങനെ ആയി പോകരുതേ ഉമ്മമാരെ. നിന്റെ ശരീരം കൊണ്ടുപോയി ചാരിത്ര ശുദ്ധി ഇല്ലാത്തവളുടെ ശരീരം അങ്ങ് നീ വിൽക്കരുത്. നീ കാണുന്നില്ലേ വ്യഭിചാരികളല്ലേ അവരെ ശരീരത്തെ ജനങ്ങൾക്ക് കാണുമ്പോൾ ആകർഷണീയമായ രൂപത്തിന് വെച്ചു കൊടുക്കുന്നത്? എന്തിനാണ്? അവരെ മാംസ കച്ചവടം നടത്തുന്നവരാണ്. അവരെ ഭംഗി കാണിച്ചിട്ട് ആളുകളെ കണ്ണു തെറ്റിക്കാനുള്ള പ്ലാനാണ്. അതിന്റെ ഒരു ചെറിയ ഭാഗം തന്നെയല്ലേ നീ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും വന്നിട്ട് സിനിമാ നടിമാരും നടന്മാരും പറയുന്നത് പോലെ നിന്റെ തൊള്ള കൊണ്ട് പറഞ്ഞിട്ട് അവരെ ആകർഷിക്കുന്ന രൂപത്തിലാക്കിയിട്ട് എല്ലാവരും എനിക്ക് ഫോളോവേഴ്സ് ആയിരക്കണക്കിന് ലൈക്കുകളാണ് എന്ന് നീ നിന്റെ മനസ്സിൽ സമാധാനിക്കുമ്പോൾ ഒന്ന് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോ നെഞ്ചത്ത് കൈവച്ച് ചിന്തിച്ചവങ്ങളേ, ഞാനും ഒരു വ്യഭിചാരിയുടെ ഒരു പാർട്ടിയിൽ പെട്ടുപോയവളല്ലേ?